നമസ്കാരം, എല്ലാവർക്കും ദ ട്രീത്തിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഈ ഒരു നിമിഷത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഏറ്റവും സുപ്രധാനമായ രണ്ട് വാർത്തകളാണ് ഇപ്പോൾ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കാനുള്ളത്. ഏറെ പ്രധാനപ്പെട്ട വാർത്തകളാണ് ഈ ഒരു നിമിഷത്തിൽ വരുന്നത്. ആദ്യമായിട്ട് കാണുന്നവരുണ്ട് എങ്കിൽ തീർച്ചയായും ഈ ഒരു ചാനൽ ഇപ്പോൾ തന്നെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. ഈ വീഡിയോ പരമാവധി നിങ്ങളുടെ മറ്റു കൂട്ടുകാരിലേക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും കൂടി പ്രത്യേകം ശ്രദ്ധിക്കുക. ഫേസ്ബുക്കിൽ കാണുന്നവരുണ്ട് എങ്കിൽ തീർച്ചയായും ഈ പേജ് ഒന്ന് ഫോളോ ചെയ്ത് കാണാൻ കൂടി പ്രത്യേകം ശ്രദ്ധിക്കുക. ഈ വീഡിയോ ഒന്ന് ലൈക്ക് അടിക്കുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ആയിട്ട് രേഖപ്പെടുത്താൻ കൂടി പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ നേരെ നമുക്ക് വളരെ പ്രധാനപ്പെട്ട ഈ രണ്ട് വാർത്തയിലേക്ക് തന്നെ കിടക്കാം. ആദ്യത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തയിൽ കിടക്കുകയാണ്. ഉയർന്ന തിരമാല ജാഗ്രതാ നിർദ്ദേശം. കേരള തീരത്ത് 16/2/2023 രാത്രി 8:30 വരെ 1.4 മുതൽ 2 മീറ്റർ വരെ ഉയർന്ന തിരമാലയ്ക്കും കടലാക്രമണത്തിനും സാധ്യതയുണ്ടെന്ന് ദേശീയ സമുദ്രസ്ഥിതി പഠന ഗവേഷണ കേന്ദ്രം അറിയിച്ചു. മത്സ്യത്തൊഴിലാളികളും തീരദേശവാസികളും ജാഗ്രത പാലിക്കുക. ഇനി മറ്റൊരു വളരെ പ്രധാനപ്പെട്ട വാർത്തയിൽ കടക്കുകയാണെങ്കിൽ യു.പിയിലെ സുൽത്താൻപൂരിൽ 2 ചരക്ക് ട്രെയിനുകൾ നേർക്കുനേർ കൂട്ടിയിടിച്ചതിന്റെ ദൃശ്യങ്ങൾ പുറത്ത്. യു.പിയിലെ സുൽത്താൻപൂരിൽ വ്യാഴാഴ്ച പുലർച്ചെ 2 ചരക്ക് ട്രെയിനുകൾ നേർക്കുനേർ കൂട്ടിയിടിച്ചുണ്ടായ അപകടത്തിൽ 1 ഡസനോളം വാഗണുകൾ പാളം തെറ്റി. കൂട്ടിയിടി മൂലമുണ്ടായ നാശനഷ്ടങ്ങളും വാഗണുകൾ ട്രാക്കിൽ നിന്ന് തെറിച്ചതും പുറത്തു വന്ന ദൃശ്യങ്ങളിലുണ്ട്. റിപ്പോർട്ടുകൾ പ്രകാരം 2 ട്രെയിനുകളിലെയും ലോക്കോ പൈലറ്റുമാർക്ക് പരിക്കേറ്റെങ്കിലും അപകടത്തിൽ ആളപായം റിപ്പോർട്ട് ചെയ്തിട്ടില്ല. ഇതാണ് ഇപ്പോൾ വരുന്ന വളരെ പ്രധാനപ്പെട്ട വാർത്ത. ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഫോളോ ചെയ്യുക. ഈ വീഡിയോ ലൈക്ക് അടിക്കുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ആയിട്ട് രേഖപ്പെടുത്തുക. നന്ദി.